യൂദിത്ത് 10-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബരക്കമോർ. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ വീണുകിടന്നുള്ള തൻ്റെ പ്രാർത്ഥന അവസാനിപ്പിച്ച് യൂദിത്ത് എഴുന്നേറ്റു. തൻ്റെ ദാസിയെയും വിളിച്ചുകൊണ്ട് താൻ ശബത്തുകളും ഉത്സവങ്ങളും ആചരിക്കാറുള്ള വീട്ടിലേക്ക് പോയി. അവൾ ധരിച്ചിരുന്ന ചാക്കശീലയും വൈധവ്യ വസ്ത്രവും മാറ്റി. അവൾ ദേഹം കഴുകി വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ പൂശി. അവൾ മുടി ചീകി ശിരോഭൂഷണങ്ങൾ അണിഞ്ഞു. തൻ്റെ ഭർത്താവായ മനശ്ശെ ജീവിച്ചിരുന്നപ്പോൾ ധരിക്കാറുണ്ടായിരുന്ന മോടിയേറിയ ഉടയാടകൾ അണിഞ്ഞു. അവൾ ചെരിപ്പും പാദസരങ്ങളും വളകളും മോതിരങ്ങളും കമ്മലും തനിക്കുള്ള എല്ലാ ആഭരണങ്ങളും ധരിച്ച് തന്നെ നോക്കുന്ന ഏതു പുരുഷൻ്റെയും കണ്ണുകളെ വശീകരിക്കത്തക്കവണ്ണം തന്നെത്താൻ ആകർഷകയാക്കി. അവൾ ഒരു പാത്രം വീഞ്ഞും ഒരു ഭരണി എണ്ണയും തൻ്റെ ദാസിയെ ഏൽപ്പിച്ചു. കൂടാതെ വറുത്ത ധാന്യം, ഉണങ്ങിയ അത്തിപ്പഴം കൊണ്ടുള്ള അട, മേൽത്തരമായ അപ്പം എന്നിവ ഒരു സഞ്ചിയിൽ നിറച്ച് എല്ലാം കൂടി പൊതിഞ്ഞു കെട്ടി ചുമക്കുവാൻ ദാസിയെ ഏൽപ്പിച്ചു. അവർ ബെതൂലിയായുടെ പട്ടണവാതിൽക്കിലേക്ക് പോയി. പട്ടണത്തിലെ മൂപ്പന്മാരായ കാർമീസ് എന്നിവരോടൊപ്പം നിന്നിരുന്ന ഉസിയായെ കണ്ടു. ഭാവത്തിലും വേഷത്തിലും വ്യത്യാസപ്പെട്ട യൂദിത്തിനെ കണ്ടപ്പോൾ അവളുടെ സൗന്ദര്യത്തിൽ അവർ അത്ഭുതാധീനരായി. അവർ അവളോട് പറഞ്ഞത്, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിന്നിൽ പ്രസാദിക്കട്ടെ. ഇസ്രായേൽ വിജയിക്കുകയും യെരൂശലേം പുകഴ്ത്തപ്പെടുകയും ചെയ്യത്തക്കവണ്ണം നിന്റെ ഉദ്ദേശ്യങ്ങൾ താൻ നിറവേറ്റട്ടെ. യൂദിത്ത് ദൈവത്തെ വണങ്ങി നമസ്കരിച്ചു. പിന്നീട് അവൾ അവരോട് പറഞ്ഞു, എനിക്ക് വേണ്ടി വാതിൽ തുറന്നു തരുവാൻ കൽപ്പിക്കുക. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റുവാൻ ഞാൻ പുറപ്പെട്ടു പോകട്ടെ. അവൾ ആവശ്യപ്പെട്ടതുപോലെ വാതിൽ തുറന്നു കൊടുക്കുവാൻ അവർ യുവാക്കന്മാരോട് കൽപ്പിച്ചു. അവർ വാതിൽ തുറന്നപ്പോൾ യൂദിത്തും ദാസിയും പുറത്തേക്ക് പോയി. അവർ മലയിറങ്ങി താഴ്വര കടന്ന് തങ്ങളുടെ കണ്ണിന് മറയും വരെ പട്ടണത്തിലെ ആളുകൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു. കർത്താവേ, സ്വർഗരാജ്യത്തിൻ്റെ മേശമേൽ ഞങ്ങളെ ഇമ്പപ്പെടുത്തണമേ. ആമേൻ.